ओमज्ञानतिमिरान्धस्य ननाञ्जनशलाघया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं साग्रजातं सगणरघुनाथान्वितं तं सजीवं सात्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादां सगणललिता श्रीविशाखान्वितांश। हे कृष्णा करुणा सिंधु दीनबंधु जगत्पते गोपेश गोपिका कांता राधा कांता नमस्तुते तप्त कांचन गौरांगी राधे वृंदावनेश्वरी ऋषभानुसुते देवी प्रणमामि हरिप्रिय पंचकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पंचतत्त्वात्मकं कृष्णं भक्तरूपस्वरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिकं नित्यानन्दमहं नमामि सर्वानन्दकरं परं हरिनामपदं देवम् अवधूतशिरोमणि। नमो महावदन्याय कृष्ण प्रेम प्रदाय कृष्णाय कृष्ण चैतन्य नाम्ने गौरस्य नमः। नमः ओं विष्णुपादाय कृष्ण पृष्ठाय भूतले श्रीमदे भक्ति वेदांत स्वामिन्निधि नामिने नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय ततले कृष्णाय कृष्ण भक्ताय तद्भक्ताय नमो नमः। हरे कृष्ण। ഹരിഭക്തി വിലാസത്തിലെ ഭഗവത്ഗീതയുടെ മഹാത്മ്യത്തെ കുറിച്ച് പറയുന്നു. ഭഗവത്ഗീതയുടെ ഒരു അധ്യായം പാരായണം ചെയ്യുന്ന ഒരു മർത്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെ ഭഗവാൻ കേശവൻ പൊറുക്കുന്നു. ശ്ലോകം 1. ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതി സ സന്യാസി ച യോഗി ച നാനിരഗ്നിർന ചാക്രിയ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മഫലത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാത്ത ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗി, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമകൾ നിർവഹിക്കാത്തവനോ അല്ല. ഹരേഷ്ണമതജി സ്ക്രീന് കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ. അപ്പോ ഭഗവാനോട് പറയുന്ന എന്താണ്? കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാത്ത ധാർമ്മിക ബാധ്യത എന്ന രീതിയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് യഥാർത്ഥ സന്യാസി എന്നല്ലേ. അല്ലാതെ നമ്മൾ നേരത്തെ പിക്ചർ കണ്ടല്ലേ, എല്ലാം ഉപേക്ഷിച്ചിട്ട് എന്താണ് ആ യഥാർത്ഥ കർമ്മം എന്താണോ അത് ചെയ്യാത്ത ആളല്ല അല്ലെ. അപ്പോ എന്താണ് ഭഗവാനോട് പറയുന്നു, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല എന്ന് പറയുന്നു അല്ലെ. നമ്മൾ പഠിച്ചു എന്താണ് നമ്മൾ ചെയ്യേണ്ട കർമ്മം നമ്മൾ ചെയ്യല്ലേ, അതൊക്കെ അതിന്റെ ഫലം ആഗ്രഹിക്കാതിരിക്കുക അല്ലെ, അതൊക്കെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഇപ്പൊ യോഗ എന്ന് പറഞ്ഞിട്ട് പലതരത്തിലുള്ള യോഗ നമുക്ക് ഇന്ന് കാണാം. ലോകം മുഴുവൻ കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് ആക്കാൻ വേണ്ടിയിട്ടാണ് എന്താണ് പലതരത്തിലുള്ള യോഗകൾ നടത്തുന്നു. അപ്പോൾ യോഗ എന്ന് പറഞ്ഞാൽ എന്താണ്? യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാനുമായി ബന്ധിപ്പിക്കുന്നത് എന്നാണ് എന്താണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. നമ്മൾ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നത് അതെന്താണ്? നമ്മൾ കർമ്മയോഗ പഠിച്ചല്ലേ നേരത്തെ, കർമ്മത്തിലൂടെ ഭഗവാനുമായി ബന്ധിപ്പിക്കുന്നത്. പിന്നെയോ എന്താണ്? ധ്യാനയോഗ, ധ്യാനത്തിലൂടെ ഭഗവാനുമായി ബന്ധിപ്പിക്കുന്നത്. ഇനി ഭക്തി യോഗ പഠിക്കുന്നുണ്ട്, ഭക്തിയിലൂടെ ഭഗവാനുമായി ബന്ധിപ്പിക്കുന്നത്. ജ്ഞാനയോഗ, ജ്ഞാനത്തിലൂടെ ഭഗവാനുമായി ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ ഭഗവാനുമായി ബന്ധിപ്പിക്കുന്നത് എന്നാണ് യോഗ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. എന്നാൽ ഇന്ന് ലോകത്തിൽ കാണുന്ന യോഗ എന്നൊക്കെ പറഞ്ഞിട്ട് നടത്തുന്നത് എന്താണ്? പലതരത്തിൽ ശാസ്ത്രത്തിൽ പറയാത്ത രീതിയിലുള്ള യോഗയൊക്കെയാണ് നടത്തുന്നത്. കാണാം എന്താണ് കഴുത്ത് വരെ എന്താണ് ഭൂമിക്കടിയിലൊക്കെ കുഴിച്ചിട്ട് ശ്വാസത്തെയൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് നിൽക്കുന്നു. പിന്നെന്താണ് പലതരത്തിലുള്ള യോഗ, എന്താണ് ബീർ യോഗ, ഓഫീസ് യോഗ, ഗോട്ട് യോഗ എന്നൊക്കെ പറഞ്ഞിട്ട് പലതരത്തിലുള്ള യോഗ നടത്തുന്നു. എന്നാൽ ഇതെല്ലാം എന്താണോ യോഗ എന്ന് അർത്ഥമാക്കുന്നത് അത് എന്താണ് അല്ല ശരിയായിട്ട് നടത്തുന്നത്. ഇത് ഇവരൊക്കെ എന്താണ് ബിസിനസ് ആയിട്ടാണ് ഇന്ന് യോഗ ലോകം മുഴുവൻ നടത്തുന്നത്. ഉദ്ധരേതാത്മനാത്മാനാം നാത്മാനാം അവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുരാത്മൈവാരിപുരാത്മന. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം
ഉദ്ധരിക്കണം. അതപ്പതിക്കരുത്. ബദ്ധനായ ആത്മാവിന് തൻ്റെ മനസ്സത്രേ ബന്ധു, അത് തന്നെയാണ് ശത്രുവും. അപ്പോൾ നമ്മുടെ യഥാർത്ഥ ബന്ധു ശത്രുവൊക്കെ ആരാണ്? നമ്മുടെ യഥാർത്ഥ ശത്രു പുറത്തേടിയല്ല അല്ലെ, നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഉള്ളത്. നമ്മുടെ മനസ്സാണ് നമ്മുടെ ശത്രു. അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ ബന്ധുവും അല്ലെ. അപ്പോൾ നമ്മൾ മനസ്സിനെ എത്ര കണ്ട് പോസിറ്റീവായിട്ട് വെക്കുന്നോ അത് നമ്മുടെ ബന്ധുവായിരിക്കും അല്ലെ. നമ്മൾ മറ്റുള്ള നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ചെയ്യുക, നെഗറ്റീവ് ചിന്താഗതിയൊക്കെ ആകുമ്പോൾ നമ്മുടെ മനസ്സ് ശത്രുവുമാകുന്നല്ലേ. അപ്പോൾ ഇത് ശത്രു നമ്മുടെ ഉള്ളിൽ തന്നെ ഉള്ള അല്ലെ, പുറത്തടിയല്ല അല്ലെ. നമ്മൾ കാണാം ചില ആൾക്കാരൊക്കെ എന്താണ് ശത്രു സംഹാര പൂജ എന്നൊക്കെ ചെറിയ അല്ലെ. ശത്രു ആരാണ്? നമ്മുടെ മനസ്സാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. നമ്മുടെ മനസ്സാണ് നമ്മുടെ ശത്രു അല്ലെ. അപ്പോൾ പുറത്തെവിടെയല്ല ശത്രു ഉള്ളത്, നമ്മുടെ ഉള്ളിൽ തന്നെയാണുള്ളത്. അപ്പോൾ നമ്മുടെ മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്തും അത് ശത്രുവുമാണ്. നമുക്ക് കാണാം ചിലപ്പോഴൊക്കെ നമ്മൾ വളരെ സന്തോഷവാനായിരിക്കും അല്ലെ, പിന്നെ ചിലപ്പോഴൊക്കെ നമുക്ക് വളരെ കോപം വരും, സങ്കടം വരും അല്ലെ. നമ്മുടെ മനസ്സാണ് ഇതിനൊക്കെ കാരണം. ബന്ധുരാത്മാ കേൾക്കാൻ പറ്റുന്നില്ലേ? കേൾക്കാൻ പറ്റുന്നുണ്ട്, പക്ഷെ സ്ട്രീം ചെയ്യാൻ പറ്റുന്നില്ല യൂട്യൂബില്. അത് വരുന്നില്ല, പറ്റണില്ല, ഷെയർ ചെയ്യാൻ പറ്റണില്ല. അവിടെ ലൈറ്റ് ഇല്ലാത്ത കാരണമാണോ അറിയില്ല, എന്താണെന്ന് അറിയില്ല. ചെക്ക് ചെയ്യുന്നുണ്ട് മാതാജി, നോക്കട്ടെ. ഓക്കെ. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിത അനാത്മാനസ്തു ശത്രുത്വേ വർത്തേതൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്, അതിന് കഴിയാത്തവനാവട്ടെ മനസ്സ് പരമ ശത്രുവുമായിരിക്കും. അപ്പൊ നമ്മൾ എന്താ പറയുന്നത്? നമ്മുടെ മനസ്സിനെ ജയിക്കണം നമ്മൾ അല്ലെ, എന്നാൽ ആ മനസ്സ് നമ്മുടെ ഉറ്റ സുഹൃത്താണെന്ന് പറയുന്നു. അതിന് കഴിയാത്തവനാവട്ടെ എന്താണ്? മനസ്സ് പരമ ശത്രുവുമായിരിക്കും. മാതാജി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു, പറ്റുന്നുണ്ടെന്ന് പറഞ്ഞു. ചെക്ക് ചെയ്ത് നോക്കിയിരുന്നു മാതാജി. ഐശ്വര്യ മാതാജി നോക്കിയിരുന്നു. ഹരേ കൃഷ്ണ. ഓക്കെ ഓക്കെ. 7ാമത്തെ ശ്ലോകം. ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിത ശീതോഷ്ണ സുഖദുഃഖേഷു തഥാമാനാപമാനയോ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്നുപോലെ തന്നെ. അപ്പോൾ എന്താണ്? മനസ്സിനെ കീഴടക്കിയവല്ലേ, മനസ്സിനെ നിയന്ത്രിച്ച അവര്, അങ്ങനെയുള്ള ആൾ എന്താണ്? ശാന്തി നേടുകയാണ് അല്ലെ. അവരെപ്പോഴും എന്താണ്? പരമാത്മാവിനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെ. അങ്ങനെയുള്ള ആൾക്ക് എന്താണ്? ചൂടായാലും തണുപ്പായാലും സുഖവും ദുഃഖവും അപമാനവും മാനവും എല്ലാം ഒന്നുപോലെ തന്നെ അല്ലെ. അതിലൊന്നും എന്താണ് വിഷമിക്കോ ഒന്ന് എന്താണ് സമചിത്തനായി നിൽക്കുന്നു അല്ലെ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം എന്താണ്? ഹരിദാസ് ഠാക്കൂർ അല്ലെ, നമ്മൾ ബ്രഹ്മാവിനെ കുറിച്ച് പറഞ്ഞു. ആ ബ്രഹ്മാവാണ് ഹരിദാസ് ഠാക്കൂർ ആയിട്ട് വന്നിട്ടുള്ളത് അല്ലെ. ഹരിദാസ് ഠാക്കൂർ ധാരാളം വിഷമങ്ങൾ ഉണ്ടായി. അപ്പോഴൊക്കെ ഹരിദാസ് ഠാക്കൂർ എന്താ ചെയ്തത്? ഭഗവാന്റെ തിരുനാമം ജപിച്ച് അതിൽ നിന്ന് വേറൊന്നും എന്താണ് വിഷമിച്ചില്ല. അപ്പോൾ അദ്ദേഹത്തിനെ എന്താണ് അദ്ദേഹം ഒരു മുസ്ലിം കുടുംബത്തിലായിരുന്നു ജനിച്ചത്. പിന്നീട് വൈഷ്ണവരുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് അങ്ങനെ ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായി മാറി. അങ്ങനെ എന്താണ് അതിൽ അന്നത്തെ മുഗൾ രാജവംശം, അതിൽ രാജാവ് അവർക്ക് ഈ ഹരിദാസ് ഠാക്കൂറിനോട് അദ്ദേഹത്തിന്റെ മന്ത്രിക്കും ഒക്കെ വല്ലാത്ത പകയുണ്ടായി. അങ്ങനെ അദ്ദേഹത്തെ എന്താണ് ഈ തിരുനാമം ജപിക്കുന്നത് നിർത്തണമെന്ന് പറയുകയുണ്ടായി. എന്നാൽ അദ്ദേഹം അതിന് കൂട്ടാക്കിയില്ല. അങ്ങനെ അദ്ദേഹത്തെ അദ്ദേഹത്തിനെ ജയിലിലടക്കാൻ വേണ്ടിയിട്ട് കൽപ്പിച്ചു. അപ്പോൾ അങ്ങനെ എന്താണ് ജയിലിലാക്കിയിട്ട് അദ്ദേഹം എന്താ ചെയ്തത്? അവിടെ പോയിട്ടും ഭഗവാന്റെ തിരുനാമം ജപിച്ചു. അവിടെ എന്താണ്? അവിടെയുള്ള ജയിൽ പുള്ളികളോടൊക്കെ ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ പറഞ്ഞു. അവരൊക്കെ ജയിൽ പുള്ളികളൊക്കെ ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് ഇത്ര ആഹ്ലാദം, നിങ്ങൾക്ക് സന്തോഷം, നിങ്ങൾ ജയിലിലാണ് എത്തപ്പെട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞു. അപ്പൊ ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു, നമ്മളെല്ലാവരും ജയിലിലാണുള്ളത്. എന്താണ്? നമ്മളെല്ലാവരും ജന്മ മൃത്യു ജരാവ്യാധി ചക്രത്തിന്റെ പെട്ടിട്ടുള്ളത്. അങ്ങനെയുള്ള ജയിലിലാണ് ഉള്ളത്. കാമക്രോധ ലോഭ മോഹ മത മാത്സര്യത്തിന്റെ ജയിലിലാണ് ഉള്ളത്. അങ്ങനെ ഒരു തരത്തിലല്ലെങ്കിൽ വേറൊരു തരത്തിൽ നോക്കിയാൽ നമ്മളെല്ലാവരും തടവിലാണ് ഉള്ളത് എന്ന് പറഞ്ഞു. ഇതിൽ നിന്ന് മോചനം നേടേണ്ടെങ്കിൽ നമുക്ക് ഭഗവാന്റെ തിരുനാമം ജപിക്കൽ മാത്രമേ രക്ഷയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ജയിൽ പുള്ളികളെ കൊണ്ടൊക്കെ ഭഗവാന്റെ തിരുനാമം ജപിപ്പിച്ചു. അപ്പോൾ ഈ ഭരണാധികാരി വന്ന് നോക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? ഇയാളെ
നാട്ടിൽ നിന്ന് ശല്യം സഹിക്കാൻ വയ്യായിട്ടോ ജയിലിൽ പിടിച്ചിട്ടല്ലേ, ജയിലിൽ പോയിട്ടോ അവിടെയുള്ളവരോടൊക്കെ ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ പറയുന്നു. അപ്പോൾ അവിടെ നിന്ന് വീണ്ടും ശിക്ഷിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ 22 മാർക്കറ്റുകളിൽ കൊണ്ടുപോയിട്ട് അവിടെയൊക്കെ പിടിച്ചു കെട്ടിയിട്ട് എന്താണ് ആ മരണം സംഭവിക്കുന്നവരെ അടിക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ഇടുകയുണ്ടായി. അപ്പൊ ജയിലിൽ പ്രീച്ച് ചെയ്യുന്നുണ്ട്. ഇവിടെയൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ജയിലിൽ പ്രീച്ച് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ അവരൊക്കെ ചിലപ്പോൾ അവരുടെ സാഹചര്യം കൊണ്ടും മനസ്സിന്റെ ഇതുകൊണ്ടൊക്കെ കുറ്റകൃത്യത്തിൽപ്പെട്ടതായിരിക്കും അല്ലെ. എന്നാൽ പിന്നീട് അവർക്ക് നല്ല ശരിയായ ജ്ഞാനം പകർന്നു കൊടുത്തു കഴിഞ്ഞാൽ അവര് തീർച്ചയായിട്ടും നല്ല വഴിക്ക് വരും അല്ലെ. പ്രഭുപാദരുടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു ഒരു ജയിൽ ശിക്ഷയൊക്കെ അവിടെ നിന്നൊക്കെ ജയിൽ ശിക്ഷ കഴിഞ്ഞിട്ട് വന്നത്. അപ്പൊ എന്തോ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര മടിയായി പ്രഭുപാദരോട് പറയാൻ വേണ്ടിയിട്ട്. എന്താണ് നീ മുന്നേ ചെയ്തത് എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ സിസ്റ്റർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, ഞാൻ ജയിലിലാണ് കിടന്നതെന്ന് സങ്കടത്തോടെ പറയുന്നുണ്ടായിരുന്നു, ഞാനൊരു ജയിലിലാണ് ഉണ്ടായിരുന്നത് എന്നൊക്കെ. ആ പ്രഭുപാദർ അത് കൂളായിട്ട് എടുത്തു. പ്രഭുപാദർ തമാശ രൂപത്തിൽ പറഞ്ഞു, കൃഷ്ണൻ ജയിലിലാണ് പറഞ്ഞത്, പിന്നെ നീ എന്തിനാ വിഷമിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ധാരാളം വൈഷ്ണവരൊക്കെ ഈ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭഗവത്ഗീതയൊക്കെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ജയിലുകളിൽ കടന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ ഈ അടുത്ത കാലത്ത് തന്നെ റഷ്യയിലൊക്കെ ഭഗവത്ഗീത പ്രചരിപ്പിക്കുന്ന ആ സമയത്ത് പ്രഭുപാദരുള്ള സമയത്ത് പ്രഭുപാദർ റഷ്യയിൽ പോയിട്ട് ഒരേ ഒരു വ്യക്തിയോട് മാത്രമേ ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തുള്ളൂ. 3 മണിക്കൂർ അദ്ദേഹത്തോട് ഭഗവത്ഗീതയെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തു. പിന്നെ അദ്ദേഹമാണ് ആ റഷ്യ മുഴുവൻ ഈ ഭഗവത്ഗീത പ്രചരിപ്പിച്ചത്. അങ്ങനെ ഇതില് ഇദ്ദേഹത്തിനോട് പക തോന്നിയ ആ ഭരണാധികാരികളാകെ അദ്ദേഹത്തെ പിടിച്ച് ജയിലിലടക്കിയുണ്ടായി, ഭഗവത്ഗീതയൊക്കെ കത്തിക്കുകയുണ്ടായി. അങ്ങനെ ധാരാളം സംഭവങ്ങൾ ഉണ്ടായി. എന്നാൽ അതിൽ നിന്നും അവർ തളർന്നില്ല. അവരെന്താ ചെയ്തത്, ജയിലിൽ പോയിട്ട് അവിടെ വെച്ചിട്ട് ജപിക്കാൻ തുടങ്ങി. ജപിക്കാൻ ജപമാലയെല്ലാം പിടിച്ച് കത്തിച്ചു. അപ്പൊ അവരെന്ത് ചെയ്തത്, അവിടെ കിട്ടുന്ന റൊട്ടി എടുത്തിട്ട് ഉരുട്ടി വെച്ചിട്ട് ആ മാലയുടെ രൂപത്തിലാക്കി വെച്ചിട്ട് അതുകൊണ്ട് ജപിച്ചു. പിന്നെ തിലകം തൊടാൻ വേണ്ടിയിട്ട് ഒന്നും ഇല്ലാതപ്പോൾ പല്ല് തേക്കാൻ കൊടുക്കുന്ന പേസ്റ്റ് ഒക്കെ എടുത്തിട്ട് അതുകൊണ്ട് തിലകം തൊട്ടു. അങ്ങനെ ഒരിക്കലും വിട്ടുകൊടുക്കാൻ അവരുടെ ആ ദിനചര്യകളിലൊക്കെ ചെയ്തു. നാമം ജപിക്കലും തിലകം തൊടലും ഒക്കെ ചെയ്തു. എന്നാൽ അവരുടെ അവരിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണമൊന്നും കഴിച്ചില്ല, അവർ പ്രസാദം മാത്രമേ കഴിക്കൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറെ ദ്രോഹങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഇന്ന് നമുക്കറിയാം, ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഡിവോട്ടീസ് ഉള്ളത് റഷ്യയിൽ വെച്ചാണ്. ധാരാളം ബ്രഹ്മചാരികളൊക്കെ നിങ്ങൾക്ക് മായാപൂര് വൃന്ദാവനത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ധാരാളം യുവാക്കളായിട്ടുള്ള ആൾക്കാരൊക്കെ അവരൊക്കെ ബ്രഹ്മചാരികളായിട്ട് ആ കൃഷ്ണാബോധത്തിൽ പ്രവർത്തിക്കുന്നു. അവരൊക്കെ റഷ്യയിൽ നിന്നുള്ളവരാ. അപ്പോൾ അന്ന് ഒരു വ്യക്തി, അദ്ദേഹത്തിനാണ് പ്രഭുപാദർ പറഞ്ഞു കൊടുത്തത് 3 മണിക്കൂർ ഭഗവത്ഗീത. അദ്ദേഹമാണ് പിന്നീട് ആ റഷ്യ മുഴുവൻ ഈ ഭഗവത്ഗീത പ്രചരിപ്പിച്ചത്. അപ്പൊ ധാരാളം ഭക്തന്മാർ ഇങ്ങനെ ഇതുപോലെ അതിൽ ഹരിദാസ് ഠാക്കൂർ വളരെ പ്രധാനപ്പെട്ട ഭക്തനാണ് അല്ലെ. അദ്ദേഹത്തിന് 22 മാർക്കറ്റുകളിൽ കെട്ടിവലിച്ച് കൊണ്ടുപോയിട്ട് ചാട്ടവാറ് കൊണ്ട് അടിക്കുകയുണ്ടായി. അപ്പോൾ ഓരോ അടി കൊള്ളുമ്പോഴും അദ്ദേഹം ആ ഭഗവാന്റെ തിരുനാമം ജപിച്ചു കൊണ്ടേയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് യാതൊരു വേദനയും അനുഭവിച്ചില്ല. ഒന്നും ഒരു പോറല് പോലും അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഉണ്ടായില്ല. അതൊക്കെ ഭഗവാൻ സംരക്ഷിച്ചു. അദ്ദേഹത്തിന് അടിക്കുന്ന ഓരോ അടിയും ആ വേദനയും ഭഗവാൻ സ്വീകരിച്ചു. അപ്പോൾ ആ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തെ പിടിച്ച് ജയിലിലടിച്ചല്ലേ. അപ്പോൾ ഹരിദാസ് ഠാക്കൂറിന് കിട്ടുന്ന ഓരോ അടിയും ചൈതന്യ മഹാപ്രഭു അത് സ്വീകരിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ സാധിക്കാതെ വന്നപ്പോൾ അവരെ ആ 2 മല്ലന്മാര്, രാജാവയച്ച 2 മല്ലന്മാര് അവസാനം തളർന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഒന്നും മരിച്ചു തന്നില്ലെങ്കിൽ നമ്മൾ തിരിച്ചു പോവുകയാണെങ്കിൽ ഞങ്ങളെ ആ രാജാവ് വധിക്കും, ഞങ്ങളുടെ കുടുംബം അനാഥമായി പോകും എന്ന് പറയും. അങ്ങനെ അവസാനം ഹരിദാസ് ഠാക്കൂർ സമാധി അവസ്ഥയിൽ അവിടെ കിടക്കും. അങ്ങനെ അവരെ എടുത്തുകൊണ്ടുപോയി രാജാവിനെ മുന്നിലിട്ട് കൊടുത്തു. രാജാവ് കുന്തം കൊണ്ട് കുത്തി നോക്കിയിട്ട് അദ്ദേഹം മരിച്ചിരിക്കുന്നു, ഇനി ഗംഗയിലേക്ക് വലിച്ചെറിഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഹരിദാസ് ഠാക്കൂറിനെ എടുത്ത് ഗംഗയിലേക്ക് വലിച്ചെറിയും. എന്നാൽ ഹരിദാസ് ഠാക്കൂർ പിന്നീട് ആ സമാധി അവസ്ഥയിൽ നിന്ന് വീണ്ടും ഉണർന്നിട്ട് ഭഗവാന്റെ തിരുനാമം ജപിച്ചുകൊണ്ട് പിന്നീട് പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആ ഹരിദാസ് ഠാക്കൂറിന് അദ്ദേഹത്തിന് പല ദ്രോഹങ്ങൾ ചെയ്തിട്ടും അദ്ദേഹം അതിലൊക്കെ സമചിത്തനായി നിന്നു. അപ്പോൾ അതുപോലെയാണ് ആ യഥാർത്ഥമായിട്ട് മനസ്സിനെ കീഴടക്കിയ ആൾ അല്ലെ. അദ്ദേഹത്തിന് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്നുപോലെ തന്നെയാണ് അല്ലെ. നമുക്ക് എന്തെങ്കിലും ചെറിയ ദുഃഖങ്ങൾ വരുമ്പോൾ നമ്മൾ ആകെ തളരും അല്ലെ. നമ്മളെ ആരെങ്കിലും അപമാനിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തളരും അല്ലെ. അല്ലെ യഥാർത്ഥമായിട്ട് നമ്മളെ മനസ്സിനെ ശാന്തമാക്കി കീഴടക്കിയവര്, നിയന്ത്രിച്ചവര്, അവർക്ക് എപ്പോഴും സമചിത്തനായി നിൽക്കാൻ സാധിക്കും.
ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കൂടസ്ഥോ വിജിതേന്ദ്രിയ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മ കാഞ്ചന. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാരനിഷ്ഠനായ യോഗി എന്ന് പറയും. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒന്നുപോലെ തന്നെ. എന്താണ് യഥാർത്ഥ യോഗി അല്ലെ? അങ്ങനെയുള്ള യോഗിക്ക് എന്താണ് ഒന്നിൻ്റെ ആവശ്യമില്ല അല്ലെ? അദ്ദേഹം എന്താണ് ഭഗവാനാണ് പരമസത്യം, അതാണ് യഥാർത്ഥ ലക്ഷ്യം അല്ലെ? അത് മനസ്സിലാക്കിയിരിക്കുന്ന ആളല്ലേ? അങ്ങനെയുള്ള ആൾക്ക് ഈ ഭൗതികമായ വസ്തുക്കളോടൊന്നും ആകർഷണം ഉണ്ടാവില്ല അല്ലെ? അപ്പൊ അവരുടെ ദൃഷ്ടിയിൽ എന്താണ്, അവരുടെ കാഴ്ചപ്പാടിൽ കല്ല് ആയാലും മണ്ണായാലും സ്വർണ്ണമായാലും എല്ലാം ഒരേപോലെ കാണുന്നു അല്ലെ? നമുക്ക് അങ്ങനെ കാണാൻ സാധിക്കുമോ? ഇല്ല അല്ലെ? സ്വർണം അത്രയും വിലപ്പെട്ടതായിട്ട് നമ്മൾ കാണുന്നു അല്ലെ? അപ്പോൾ എന്നാൽ യഥാർത്ഥമായിട്ടുള്ള ആ സാക്ഷാത്കാരം ലഭിച്ചവരൊക്കെ, ശരിയായ ജ്ഞാനം മനസ്സിലാക്കി അവരൊക്കെ അങ്ങനെയായിരുന്നു. അതെല്ലാം ഒരുപോലെ കണ്ടിരുന്നു. നമ്മുടെ ഗോസ്വാമിമാർ, വൃന്ദാവനത്തിൽ ഷഡ്ഗോസ്വാമിമാരായിട്ടുണ്ടായിരുന്നു. എന്താണ് ആ രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, അങ്ങനെയുള്ള ഗോസ്വാമിമാർ. അതിൽ സനാതന ഗോസ്വാമി ഉണ്ടായിരുന്നു. സനാതന ഗോസ്വാമിയുടെ കൈവശം ഒരു ചിന്താമണി കല്ലുണ്ടായിരുന്നു. അപ്പോൾ അത് അദ്ദേഹം ചിന്താമണി കല്ലുണ്ടായിരുന്നു, അത്രയും വിലപ്പെട്ട കല്ല്. അത് അദ്ദേഹം അതിന് യാതൊരു വിലയും കൽപ്പിച്ചിരുന്നില്ല. ആരോ അദ്ദേഹത്തിന് കൊടുത്തതാണ്. അത് അദ്ദേഹം അവിടെയുള്ള ഒരു കുപ്പത്തൊട്ടിയിൽ, അവിടെ വേസ്റ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എങ്ങനെയോ അറിഞ്ഞു, ഋഷിയുടെ ഭക്തനുണ്ടായിരുന്നു, അദ്ദേഹം ഇത് അറിയുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം ഈ സനാതന ഗോസ്വാമിയുടെ അടുത്ത് പോവുകയുണ്ടായി. സനാതന ഗോസ്വാമിയോട് ചോദിച്ചു, നിങ്ങളുടെ കൈവശം എന്തോ വിലപ്പെട്ട വസ്തുവുണ്ടെന്ന് ഞാൻ അറിയുകയുണ്ടായി, അപ്പോൾ അത് എന്താണ്, എനിക്ക് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ സനാതന ഗോസ്വാമി പറഞ്ഞു, അതാണോ എനിക്ക് ആവശ്യം, അത് അവിടെ കിടക്കുന്നു, ആ വേസ്റ്റ് ബോക്സിൽ കിടക്കുന്നുണ്ട്, നീ എടുത്തോളൂ എന്ന് പറയും. അപ്പോൾ അദ്ദേഹം അതിൽ നിന്നും അതെടുക്കും. അത്രയും ആ മൂല്യമുള്ള ആ ചിന്താമണിക്കല്ല് അതെടുത്തിട്ട് അദ്ദേഹം സന്തോഷത്തോടെ അവിടുന്ന് തിരിച്ചു പോകും. അദ്ദേഹം വഴിയിലെത്തിയപ്പോൾ അദ്ദേഹം എന്താണ് അങ്ങനെ ആലോചിക്കാൻ തുടങ്ങി, ഇത്രയും വിലപിടിപ്പുള്ള ഈ രത്നം എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ ചവറ്റുകൊട്ടയിലിട്ടത്? ഇത്രയും മൂല്യമുള്ളതാണെങ്കിൽ അതങ്ങനെ കളയോ? എന്താണ് ഇതിന്റെ കാരണം എന്ന് അറിയാൻ വേണ്ടിയിട്ട് തിരിച്ച് വീണ്ടും സനാതന ഗോസ്വാമിയുടെ അടുക്ക പോവുകയുണ്ടായി. സനാതന ഗോസ്വാമിയുടെ അടുത്ത് പോയിട്ട് ചോദിച്ചു, നിങ്ങൾ ഏറ്റവും മൂല്യമുള്ള വസ്തു തന്നെയാണല്ലോ എനിക്ക് തന്നിട്ടുള്ളത് അല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അതെ, ഇത് തന്നെയാണ് മൂല്യമുള്ളത് എന്ന് പറഞ്ഞു. എന്നാൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് ഈ വേസ്റ്റിൽ ഇട്ടിട്ടുള്ളത്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഉപയോഗിക്കാതെ എന്ന് ചോദിച്ചു. അപ്പോഴേ സനാതന ഗോസ്വാമി പറഞ്ഞു, നിനക്ക് യഥാർത്ഥമായിട്ട് എന്താണ് ആ ഏറ്റവും മൂല്യമുള്ള വസ്തു വേണമെങ്കിൽ നീ ഈ വസ്തു കൊണ്ടുപോയിട്ട്, ഈ ചിന്താമണി കല്ല് കൊണ്ടുപോയിട്ട് യമുനയിൽ കളഞ്ഞിട്ട് നീ കുളിച്ചിട്ട് വരൂ എന്ന് പറയും. അങ്ങനെ അദ്ദേഹം ആ ചിന്താമണി കല്ല് കൊണ്ടിട്ട് യമുനയിൽ കളയും. അങ്ങനെ കുളിച്ചിട്ട് അവിടെ വരുമ്പോൾ സനാതന ഗോസ്വാമിക്ക് അദ്ദേഹത്തിന് ഏറ്റവും മൂല്യമുള്ള വസ്തു കൊടുക്കും. എന്താണത്? ഭഗവാന്റെ തിരുനാമം അല്ലെ? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്നുള്ള ആ ഭഗവാന്റെ തിരുനാമം അല്ലെ? അതാണ് ഏറ്റവും മൂല്യമുള്ളത്. അതിലും മൂല്യമായിട്ടുള്ളതായിട്ട് ഒന്നുമില്ല. അങ്ങനെ അദ്ദേഹത്തിന് ഭഗവാന്റെ തിരുനാമത്തെക്കുറിച്ചും അതിന്റെ മഹാത്മ്യത്തെക്കുറിച്ചും ഒക്കെ സനാതന ഗോസ്വാമി പറഞ്ഞു കൊടുക്കും. പിന്നീട് അദ്ദേഹം ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായി മാറി. അപ്പോൾ ഏറ്റവും മൂല്യമുള്ളത് ഭഗവാന്റെ തിരുനാമമാണ്. അപ്പോൾ അതാണ് എന്താണ് ആൾക്കാരൊക്കെ പറയുക, എന്താണ് ഇസ്കോണിന്റെ ആൾക്കാരൊക്കെ ആദ്യം കൃഷ്ണനെയാണ് പിടിക്കുക എന്ന് പറയും. എന്താണ് മറ്റുള്ളവരൊക്കെ ഓരോരോ കാര്യങ്ങൾക്കാണ് ചോദിക്കുക, എനിക്ക് കുറെ പൈസ വേണം, എനിക്ക് വലിയ വീട് വേണം, കാറ് വേണം, അതൊക്കെ ചോദിക്കുക. എന്നാൽ ഇസ്കോണിന്റെ ഭക്തന്മാർ അവർ കൃഷ്ണനെ തന്നെയാണ്, കൃഷ്ണ നീ എനിക്ക് മതി എന്ന് പറയും, വേറൊന്നും വേണ്ട എന്ന് പറയും. അപ്പോൾ കൃഷ്ണൻ വന്നു കഴിഞ്ഞാൽ എന്താണ്, ലക്ഷ്മി വരും, എല്ലാം വരും അല്ലെ? എല്ലാ ഐശ്വര്യങ്ങളും ഭഗവാന്റെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഏറ്റവും മൂല്യമുള്ളത് ഭഗവാനാണ്. ആ ഭഗവാൻ തന്നെയാണ് കലിയുഗത്തിൽ നാമരൂപത്തിൽ അവതരിച്ചിട്ടുള്ളത്. കലികാലയെ നാമരൂപേ കൃഷ്ണ അവതാരണം. ഭഗവാൻ കലിയുഗത്തിൽ നാമത്തിന്റെ രൂപത്തിൽ അവതരിച്ചിരിക്കുന്നു. അപ്പൊ ഏറ്റവും മൂല്യമുള്ളത് ഭഗവാന്റെ തിരുനാമം തന്നെയാണ്. കൃഷ്ണാബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാബോധം ഉദിക്കില്ല. അതിന് വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണം. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാബോധമാർന്ന ഭക്തൻ. ശുദ്ധ ഭക്തിപൂർവമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പൂർണ്ണതയിലെത്തിക്കുന്നു. അപ്പോ എന്താണ് പറയുന്നത്, ഈ നമ്മുടെ മറ്റുള്ള ലൗകികമായ പാണ്ഡിത്യം, ഭൗതികമായിട്ടുള്ള പാണ്ഡിത്യം കൊണ്ട് കൃഷ്ണാബോധം ഉദിക്കില്ല എന്ന് പറയുന്നത്. അതിനെന്താ വേണ്ടേ? ഒരു പരിശുദ്ധ ഭക്തനുമായിട്ട് സഹവസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണം. നമ്മളിപ്പോ അതാണ് ചെയ്യുന്നത്. ശ്രീല പ്രഭുപാദരി
ശ്രീല പ്രഭുപാദർ ഭഗവാന്റെ പ്രിയ ഭക്തനാണ്, പരിശുദ്ധ ഭക്തനാണ്. ആ ശ്രീല പ്രഭുപാദരുടെ ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കുന്നത് അല്ലെ. അപ്പോ ആ പ്രഭുപാദർ പറയുന്നു, ഞാൻ എൻ്റെ പുസ്തകങ്ങളിലൂടെ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പറയുന്നു. നമ്മുടെ കൂടെ പ്രഭുപാദരുണ്ട്. നമ്മൾ ആ ഭഗവത്ഗീത പ്രഭുപാദരുടെ ഗ്രന്ഥങ്ങൾ വായിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പ്രഭുപാദരുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞല്ലേ, എന്താണ് ആ ഒരു ശുദ്ധ ഭക്തന്റെ ഒരു ചെറിയ ലവമാത്ര എന്ന് പറയുന്നത്. അത്രയും ചെറിയ ഒരു സെക്കൻഡില് അത്രയാ 11 ഒരു ഭാഗം അങ്ങനെ പറയാം. സാധുസംഘ സർവശാസ്ത്ര ഹോയ്, ലവമാത്ര സാധുസംഘ സർവസിദ്ധി ഹോയ്. ലവമാത്ര ഒരു സെക്കൻഡിന്റെ 10-11 ഒരു ഭാഗം, അത്ര ചെറിയ അത്രയും സെക്കൻഡിന്റെ അത്രയും ഇതുള്ള ഭാഗം, ആ ഒരു നിമിഷം, ആ ഒരു സെക്കൻഡിന്റെ ഒരു ഭാഗത്തിൽ തന്നെ ഒരു അസോസിയേറ്റ് ഒരു ശുദ്ധ ഭക്തനെ കാണുകയോ അതിൽ നിന്ന് എന്തെങ്കിലും കേൾക്കുകയോ ചെയ്താൽ തന്നെ നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കുന്നു, എല്ലാ അറിവും ലഭിക്കുന്നു, ജ്ഞാനവും ലഭിക്കുന്നു. അപ്പോ എന്താണ് ആ നാരദമുനിയെ കുറിച്ച് പറയുന്നു. നാരദമുനി ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. അപ്പോ ഒരിക്കലും നാരദമുനി ഭഗവാനോട് ചോദിക്കുകയുണ്ടായി, ഒരു ഭക്തന്റെ മഹിമ എന്താണെന്ന്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, അതിനാൽ നിനക്ക് തന്നെ ബോധ്യപ്പെടുത്തി തരാം. നീ ഒരു നഗരത്തിലേക്ക് പോവാൻ പറഞ്ഞു. അവിടെ ഒരു മരത്തിന്റെ മുകളിൽ ഒരു പുഴുവിരിക്കുന്നുണ്ട്, അതിനോട് പോയി ചോദിക്കണമെന്ന്. നാരദമുനി ചോദിച്ചു, ഇത്രയും സീരിയസ് ആയ കാര്യം ചോദിച്ചിട്ട് ഭഗവാൻ എന്താ ഒരു തമാശ പോലെ പറയുന്നത്? ഒരു മരത്തിലിരിക്കുന്ന ഒരു പുഴുവിനോട് പോയിട്ട് ചോദിക്കാനോ? അങ്ങനെ ഏതായാലും ഭഗവാൻ പറഞ്ഞതല്ലേ, പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് നാരദമുനി ആ പുഴുവിന്റെ അടുത്ത് പോയിട്ട് ചോദിക്കാൻ നോക്കുന്ന സമയത്ത് ഒരു പക്ഷി വന്നിട്ട് ആ പുഴുവിനെ കുത്തി പറന്നു. അപ്പോൾ ആ പുഴു പിന്നീട് നിരാശനായിട്ട് നാരദമുനി തിരിച്ചുപോയി. ഭഗവാനോട് പറഞ്ഞു, ഞാൻ ആ പുഴുവിന്റെ ഇടയ്ക്ക് എത്തുമ്പോഴേക്ക് തന്നെ ചോദിക്കാൻ തുടങ്ങുമ്പോഴേക്ക് തന്നെ ആ ഒരു പക്ഷി വന്നിട്ട് അതിനെ കൊത്തി കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നീട് ഭഗവാൻ പറഞ്ഞു, അത് പോട്ടെ, ഈ പ്രാവശ്യം നീ പോയിട്ട് അവിടെ തന്നെ അതിനടുത്തായിട്ട് ഒരു ബ്രാഹ്മണന്റെ അവിടെ തൊഴുത്തിൽ ഒരു പശു പ്രസവിച്ചിട്ടുണ്ട്, ആ പശുക്കുട്ടിയോട് പോയി ചോദിക്കണമെന്ന് പറയും. അപ്പോൾ ഈ പ്രാവശ്യവും നാരദമുനി പോകും. അങ്ങനെ അവിടെ പോയി ആ ബ്രാഹ്മണന്റെ വീട്ടിലുള്ള ആ പശുക്കുട്ടിയുടെ അടുത്ത് പോയിട്ട് ചോദിക്കും. ആ പശുക്കുട്ടി പ്രസവിച്ച ഉടനെ തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് നിൽക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കലായിരുന്നു. അപ്പോഴാണ് നാരദമുനിയെ കാണുന്നത്. നാരദമുനിയെ കണ്ടപാട് തന്നെ ആ പശുക്കുട്ടി ചാടാൻ തുടങ്ങി. അവിടെ നിന്നെടുക്കുന്നത് തന്നെ ചാടി അത് അവിടെ തന്നെ വീണ് മരിച്ചു. അപ്പോൾ വീണ്ടും നാരദമുനി നിരാശനായിട്ട് പോയി. ഇപ്പോഴും പോയിട്ട് ഭഗവാനോട് പറഞ്ഞു, ഞാൻ വീണ്ടും പോയപ്പോൾ ആ പശുക്കുട്ടിയും മരിക്കുകയുണ്ടായി, ഇനി ഞാൻ പോകുന്നില്ല, എനിക്കറിയണ്ട ഈ ഭക്തന്റെ മഹിമയൊന്നും അറിയണ്ട എന്ന് പറഞ്ഞിട്ട് പറയുകയുണ്ടായി. ഭഗവാൻ പറഞ്ഞു, അത് ശരിയാവില്ല, ഒരു പ്രാവശ്യം കൂടി നീ പോകണം എന്ന് പറഞ്ഞു. എവിടെയാ പോകേണ്ടത്? അവിടെയുള്ള ആ രാജാവിന്റെ കൊട്ടാരത്തിലുണ്ട്, ആ രാജാവിന് ഒരു കുട്ടി ജനിച്ചിട്ടുണ്ട്, അവിടെ പോയിട്ട് നീ ചോദിക്കണം എന്ന് പറയും. അപ്പോഴേ നാരദമുനി പറഞ്ഞു, ഇത്ര നേരം പോയത് ഒരു പുഴുവിന്റെ അടുക്കാണ്, ആ പുഴു അതിനെ കൊണ്ടുപോയി, പക്ഷി കൊണ്ടുപോയി, പിന്നെയോ പശുവിന്റെ അടുത്ത് കൊണ്ടുപോയി, ആ പശുവിന്റെ കുട്ടിയും മരിച്ചു. അവിടെ നിന്ന് ഞാൻ എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ട് ഇവിടെ വന്നു. ഇനി രാജാവിന്റെ അടുത്ത് പോയിട്ട് അതുപോലെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്നെ അവിടെ പിടിച്ചിടും എന്ന് പറയും. അപ്പോൾ ഇല്ല, ഭഗവാൻ പറയും, ഇല്ല, നീ ധൈര്യമായിട്ട് പോയിക്കോളൂ, നീ ആ കുട്ടിയോട് ചോദിക്കണം, എന്നാൽ എനിക്കറിയാൻ പറ്റും എന്ന് പറയും. അങ്ങനെ അദ്ദേഹം ആ രാജാവിന്റെ കൊട്ടാരത്തിൽ പോയിട്ട് ആ കുട്ടിയെ കാണുകയുണ്ടായി. അപ്പൊ ആ പ്രസവിച്ച ഉടനെയുള്ള കുട്ടി തന്നെ, ആ കുട്ടി സംസാരിക്കാൻ തുടങ്ങി അത്ഭുതത്തോടെ. നാരദമുനിയെ കണ്ട് പ്രണമിച്ചുകൊണ്ട് പറയാൻ തുടങ്ങി, നാരദമുനി, അങ്ങയുടെ ആ ഒരു ഭക്തന്റെ മഹിമ എന്താണെന്ന് ചോദിക്കും നാരദമുനി ആ കുട്ടിയോട്. അതറിയാനാണ് ഞാൻ വന്നത്. അപ്പൊ കുട്ടി പറഞ്ഞു കൊടുക്കും, ഞാൻ ഒരു പുഴുവായിരുന്നു, അപ്പൊ അങ്ങയെ കണ്ടപ്പോൾ എനിക്ക് അതിൽ നിന്നുള്ള മോചനം ലഭിക്കുകയുണ്ടായി. ഞാൻ പിന്നീട് ഒരു പശുക്കുട്ടിയായി പിറക്കുകയുണ്ടായി. ആ പശുക്കുട്ടിയുടെ ശരീരമുള്ളപ്പോഴും അങ്ങയുടെ ദർശനം ലഭിക്കുകയുണ്ടായി. അങ്ങനെ എനിക്കിന്നൊരു മനുഷ്യന്റെ, അതും ഒരു രാജാവിന്റെ കൊട്ടാരത്തിൽ ഒരു കുട്ടിയായിട്ട് ജനിക്കാനുള്ള ഭാഗ്യമുണ്ടായി എന്ന് പറഞ്ഞിട്ട് ആ നാരദമുനിയെ പ്രണമിക്കും. അപ്പോഴാണ് ആ നാരദമുനിക്ക് എന്താണ് ഭഗവാൻ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായത്. അങ്ങനെ നാരദമുനി മനസ്സിലാക്കും, ഒരു ഭക്തന്റെ ഒരു നിമിഷ നേരത്തെ ആ സത്സംഗം കൊണ്ട് അതിന് അത്രമാത്രം ശ്രേഷ്ഠമായ മനുഷ്യജന്മം ലഭിക്കുകയുണ്ടായി, ഒരു രാജകുമാരനായി ജനിക്കുകയുണ്ടായി അല്ലെ. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നാരദമുനി ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകും. അപ്പോൾ അതുപോലെ ഭക്തപ്രഹ്ലാദനും നാരദമുനിയിൽ നിന്ന് ധാരാളം ഉപദേശങ്ങൾ ലഭിക്കുകയുണ്ടായി അല്ലെ. അങ്ങനെ ആ നാരദമുനിയുടെ ആ കയാതുവിന്റെ ഗർഭത്തിലിരിക്കുമ്പോൾ തന്നെ ഭക്തപ്രഹ്ലാദൻ ധാരാളം കാര്യങ്ങൾ പഠിക്കുകയുണ്ടായി. കയാതുവിന് പറഞ്ഞു കൊടുക്കുമ്പോൾ കയാതുവും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ഗർഭത്തിലിരിക്കുന്ന ആ ഭക്തപ്രഹ്ലാദനൊക്കെ മനസ്സിലാക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെയാണ്
ആ ഭക്തപ്രഹ്ലാദൻ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായി മാറിയത്? ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നു, ശ്രീല രൂപഗോസ്വാമി എഴുതിയ ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നു, അത ശ്രീകൃഷ്ണനാമാദി ന ഭവേത് ഗ്രാഹ്യം ഇന്ദ്രിയെ സേവേന്മുഖേഹി ജിഹ്വാദേ സ്വയമേവ സ്ഫുരത്യത. ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളാൽ ശ്രീകൃഷ്ണന്റെ നാമം, രൂപം, ഗുണം, ലീല എന്നിവകളുടെ സ്വഭാവം ആർക്കും ഗ്രഹിക്കാനാവില്ല. ഭഗവത് സേവനം കൊണ്ട് പരിപൂരിതനാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെയും നാമം, രൂപം, ഗുണം ഇത്യാദികളെയും അറിയാൻ കഴിയൂ. ഇപ്പൊ രൂപഗോസ്വാമി പറയുന്നു, ആണ് രൂപഗോസ്വാമി ആരാണ്? രൂപമഞ്ചരിയാണ്, ഭഗവാന്റെ നിത്യലീലയിലുള്ള മഞ്ചരിയാണ്. ഈ കലിയുഗത്തില് ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിക്കാൻ, ഭഗവാന്റെ ഗ്രന്ഥങ്ങളൊക്കെ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് എഴുതിയിട്ടുള്ള വൃന്ദാവനത്തിലേക്ക് വന്നിട്ടുള്ളതാണ് ആ രൂപഗോസ്വാമി. അപ്പൊ ആ രൂപഗോസ്വാമി പറയുന്നു, നമ്മുടെ ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങൾ കൊണ്ടൊന്നും ഭഗവാന്റെ മനസ്സിലാക്കാൻ പറ്റൂല. ഭഗവാന്റെ തിരുനാമം, ഗുണം, ലീലകൾ ഇതൊന്നും ഇവരുടെ ഒന്നും സ്വഭാവം മനസ്സിലാക്കാൻ കഴിയില്ല എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ്? സേവേന്മുഖേഹി ജിഹ്വാദി, നമ്മുടെ നാവ് കൊണ്ട് ഭക്തിയുത സേവനം തുടങ്ങണം. അതിൽ നിന്ന് ആദ്യമായിട്ട് നമ്മൾ നാവിൽ നിന്ന് തുടങ്ങണം എന്ന് പറയാ ഭക്തിയുത സേവനം. എങ്ങനെയാണ്? നമ്മുടെ നാവ് കൊണ്ട് ഭഗവാന്റെ തിരുനാമം ജപിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭഗവത് പ്രസാദം കഴിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ക്രമേണ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആ മാലിന്യങ്ങളൊക്കെ ഇല്ലാതാകും. ഭഗവാന്റെ തിരുനാമം ജപിക്കും, ഭഗവത് പ്രസാദം കഴിക്കുമ്പോൾ നമ്മുടെ പാപങ്ങളൊക്കെ ഇല്ലാതാകും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഭഗവാൻ തന്നെ പറയുന്നു, ഭക്തിയാമാമ വിജാനാതി, ഭക്തിയിൽ കൂടി മാത്രമേ എന്നെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്ന് ഭഗവത്ഗീതയിൽ തന്നെ ഭഗവാൻ പറയുന്നു. അർജുന, വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. അപ്പൊ എന്താണ് ഇവരെ പറയുന്നത്? കൂടുതൽ ഭക്ഷണം കഴിക്കുന്നവരും എന്താണ് കഴിക്കാത്തവർക്കും, പിന്നെ കൂടുതൽ ഉറങ്ങുന്നവർക്കും പിന്നെ ഉറക്കമില്ലാത്തവർക്കും അവർക്കൊന്നും ഒരിക്കലും യോഗിയാവാൻ കഴിയില്ല. അപ്പൊ യോഗിയാവാൻ വേണ്ടിയിട്ട് എന്താണ് 8 സ്റ്റെപ്പുകൾ പറയുന്നുണ്ട് അല്ലെ. യമ, നിയമ എന്നൊക്കെ പറഞ്ഞിട്ട്, യമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങൾ. നിയമ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങൾ, വെറുക്കേണ്ട കാര്യങ്ങൾ, ഒഴിവാക്കേണ്ട കാര്യങ്ങൾ, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് അല്ലെ. അതൊക്കെ പാലിക്കുമെങ്കിൽ മാത്രമേ നമുക്ക് യോഗിയാവാൻ സാധിക്കുള്ളൂ. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്തസ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വദുഃഖങ്ങളും അകറ്റാൻ കഴിയും. അപ്പോൾ യോഗ പരിശീലനം കൊണ്ട് സർവ്വദുഃഖങ്ങളും അകറ്റാൻ പറ്റും. എന്നാൽ ഇതൊക്കെ നിയന്ത്രണം വേണം. ആഹാരത്തില്, നിദ്രയില്, പ്രവൃത്തിയിൽ ഇതൊക്കെ നിയന്ത്രണം ഉണ്ടെങ്കിൽ ചെയ്യാൻ സാധിക്കും. യോമാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സചമേന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോവില്ല. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നു, എല്ലാറ്റിലും ഭഗവാനെ കാണുന്നത് അല്ലെ. നമ്മൾ പഠിച്ചു ഇന്നലെ എന്താണ്? വിദ്യാവിനയ സമ്പന്ന ബ്രാഹ്മണ വിഹസ്തിനെ അല്ലെ. എന്താണ്? ആ ഒരു പണ്ഡിതൻ, യഥാർത്ഥ പണ്ഡിതൻ എന്താണ്? ആ വിജ്ഞാനിതനായ പണ്ഡിതൻ, അദ്ദേഹം എന്താണ്? ഒരു പട്ടിയിലും പട്ടിമാംസം തിന്ന ചണ്ടാളനിലും ബ്രാഹ്മണനിലും ആനയിലും പശുവിലും എല്ലാറ്റിലും ഭഗവാനെ കാണുന്നു അല്ലെ. ആ ഭഗവാൻ പരമാത്മാവായിട്ട് എല്ലാവരുടെ ഹൃദയത്തിലും ഉണ്ടല്ലേ. അപ്പൊ എല്ലാറ്റിലും ഭഗവാനെ കാണുന്നത് അല്ലെ. ഇവിടെ ഭക്തപ്രഹ്ലാദൻ എന്താണ്? എല്ലാറ്റിലും ഭഗവാനെ കണ്ടിരുന്നു. എല്ലാറ്റിലും ഭഗവാനെ കാണാൻ സാധിച്ചിരുന്നു അല്ലെ. ആ ഹിരണ്യകശിപു ചോദിച്ചു, നിന്റെ നാരായണൻ എവിടെയുണ്ട്? ഈ തൂണിലുണ്ടോ എന്ന് ചോദിച്ചല്ലേ. അപ്പോഴേ ആ ഭക്തപ്രഹ്ലാദന് കാണാൻ സാധിച്ചു ഭഗവാനെ ആ തൂണിലും. അപ്പോ ഭക്തപ്രഹ്ലാദൻ പറഞ്ഞു, എല്ലായിടത്തും ഉണ്ട്, ഈ തൂണിലുമുണ്ട് എന്റെ നാരായണൻ എന്ന് പറയുകയുണ്ടായി അല്ലെ. അങ്ങനെ ഹിരണ്യകശിപു ആ തൂണ് തകർക്കാൻ നോക്കുമ്പോൾ തന്നെ ആ നരസിംഹ ഭഗവാൻ ആ തൂണിൽ നിന്ന് പുറത്തേക്ക് വരികയുണ്ടായി അല്ലെ. അപ്പോൾ എന്താണ് ഭക്തന്റെ വാക്കുകൾ സത്യമാക്കാൻ വേണ്ടി, നിജഭക്ത ഭാഷിതം, ആ ഭക്തന്റെ വാക്ക് സത്യമാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ തൂണിൽ നിന്ന് അവതരിച്ചത് അല്ലെ. ആ ഭക്തപ്രഹ്ലാദന് ഉറപ്പുണ്ടായിരുന്നു ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്, തൂണിലും തുരുമ്പിലും എല്ലാറ്റിലും ഉണ്ടെന്ന് ആ ഭക്തപ്രഹ്ലാദന് ഉറപ്പുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് പറഞ്ഞു, ഈ തൂണിലും ഉണ്ട് എന്നല്ലേ. എന്നാൽ ആ ഭക്തന്റെ വാക്കുകൾ സത്യമാക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ തന്നെ ആ തൂണിൽ നിന്ന് അവതരിച്ചു. ധാരാളം കാര്യങ്ങൾ ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നുണ്ട്. ഭഗവാനെ എപ്പോഴും നമുക്ക് ഓർക്കാൻ എല്ലാറ്റിലും എന്താണ്
രസോഹമാപ്സു കൗന്ദേയ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ജലത്തിന്റെ രസം ഞാനാകുന്നു എന്ന് പറയുന്നു. സൂര്യചന്ദ്രന്മാർക്ക് പ്രകാശം നൽകുന്നത് ഞാനാകുന്നു എന്ന് പറയുന്നു. സൂര്യചന്ദ്രന്മാരെയൊക്കെ നമ്മൾ എപ്പോഴും കാണും അല്ലെ. എപ്പോഴും നമുക്ക് ഭഗവാനെ ഓർക്കാം. നമ്മളെപ്പോഴും വെള്ളം കുടിച്ചു അല്ലെ, പലപ്പോഴും വെള്ളം കുടിക്കും. അപ്പോഴൊക്കെ നമുക്ക് ഭഗവാനെ ഓർക്കാൻ സാധിക്കും. പിന്നെ പലതരത്തിലും എപ്പോഴും എല്ലാറ്റിലും നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കും. കൃഷ്ണാബോധം ഉദിച്ച ഒരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് കാണുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെല്ലാം കൃഷ്ണശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ അവ ഓരോന്ന് കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. കൃഷ്ണനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനാവില്ല. കൃഷ്ണനാണ് എല്ലാറ്റിൻ്റെയും നാഥൻ. ഇതാണ് കൃഷ്ണാബോധത്തിന്റെ മൗലിക സിദ്ധാന്തം അല്ലെ. നമ്മൾ ഇന്നലെ പഠിച്ചു അല്ലെ. ഇതാണ് ആ ശാന്തി മന്ത്രം അല്ലെ. ഭഗവാനാണ് എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളൊക്കെ ഭോക്താവ് അല്ലെ. നമ്മുടെ സുഹൃത്തും അഭ്യുതകാംക്ഷയും ഒക്കെ ഭഗവാനാണെന്ന് നമ്മൾ ഇന്നലെ പഠിച്ചു അല്ലെ. ഇവിടെ പറയുന്നു എന്താണ്, കൃഷ്ണനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനാവില്ല എന്ന് പറയും. കൃഷ്ണനാണ് എല്ലാറ്റിൻ്റെയും നാഥൻ എന്ന് പറയുന്നു. പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സന്തസദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമ സുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവ് ഭഗവാനെ കുറിച്ച് പറയുന്നു, ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്തഹൃദയത്തിൽ അത്രേ തന്റെ ശാശ്വതമായ ശ്യാമസുന്ദരത്തിൽ രൂപത്തിൽ അവിടുന്ന് വാഴുന്നത്. അപ്പൊ നമ്മുടെ എന്താണ് പ്രേമത്തിന്റെ അഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് ഭഗവാൻ എപ്പോഴും ദൃശ്യമാണെന്ന് പറയുന്നത്. നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കും. നമ്മുടെ ഭൗതികമായിട്ടുള്ള ഈ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കില്ല. അതിനെന്താണ്, ആ ഭഗവാനുള്ള ആ പ്രേമ ഭക്തി വേണം. അപ്പോൾ ആ പ്രേമത്തിന്റെ അഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് ഭഗവാൻ എപ്പോഴും ദൃശ്യമാണെന്ന് പറയുന്നു. പിന്നെ ഭഗവാൻ എവിടെയാണുള്ളത്? ഭക്തന്മാരുടെ ഹൃദയത്തിൽ ശാശ്വതമായിട്ടുള്ള ശ്യാമസുന്ദര രൂപത്തിൽ അവിടുന്ന് വാഴുന്നു. ഭക്തന്മാരുടെ ഹൃദയത്തിൽ ഭഗവാൻ ാണ് ആ ശ്യാമസുന്ദര രൂപത്തിലാണ് ഉള്ളത്, അവിടെ വാഴുന്നു എന്ന് ബ്രഹ്മാവ് പറയുന്നു. ചഞ്ചലം ഹീമന കൃഷ്ണ പ്രമാദി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരീവാസു ദുഷ്കരം. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ്. കൃഷ്ണ, അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അർജുനൻ ഇവിടെ പറയുന്നു മനസ്സിനെ കുറിച്ച് അല്ലെ. നേരത്തെ മനസ്സിനെ കുറിച്ച് പറഞ്ഞു അല്ലെ, മനസ്സിനെ നിയന്ത്രിക്കാനൊക്കെ. അപ്പോഴും അർജുനൻ ഇവിടെ പറയുകയാണ് മനസ്സ് ചഞ്ചലമാണെന്ന്, എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കുന്നു അല്ലെ. പിന്നെ പ്രക്ഷുബ്ധമാണ്, പിന്നെയോ വഴങ്ങാത്തതും ബലമേറിയതുമാണ്. കൃഷ്ണ, അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് പറയുന്നു. എന്താണ്, അർജുനന് അസ്ത്രവിദ്യയിൽ അത്രയും എന്താണ് ആ കഴിവുണ്ട് അല്ലെ. അർജുനൻ എന്താണ് ആ ഭീഷ്മ പിതാമഹന് ശരശയ്യ തീർക്കുകയുണ്ടായി അല്ലെ, ഒരാസ്ത്രം എഴുതിയിട്ട് വെള്ളം കൊടുക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ എല്ലാം പലതും ചെയ്യാൻ സാധിക്കും അല്ലെ. അപ്പൊ ആ കഴിവ് കൊണ്ട് തന്നെ ചിലപ്പോൾ കാറ്റിനെ വരെ പിടിച്ചു നിർത്താൻ സാധിക്കും. എന്നാല് എന്താണ് തന്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കില്ലെന്ന് അർജുനൻ ഇവിടെ പറയുന്നു. ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോദുർ നിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗുഹ്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാനെ സമ്മതിക്കുന്നു. ഭഗവാൻ പറയുന്നത്, കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ തീർച്ചയായിട്ടും ദുഷ്കരമാണ്, പ്രയാസമേറിയതാണെന്ന് ഭഗവാനും പറയുന്നു. എന്നാലോ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. അപ്പോൾ എന്താണ്, ആ പരിശീലനം കൊണ്ട് അതിനെ സാധിക്കും അല്ലെ. അപ്പോൾ എന്താണ്, നമ്മളും എന്താണ് മനസ്സിനെ ഒക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് എന്താണ് പറഞ്ഞിട്ടുള്ളത്? കലിയുഗത്തിൽ ഭഗവാന്റെ തിരുനാമം അല്ലെ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന ഭഗവാന്റെ തിരുനാമം അല്ലെ. അതുകൊണ്ട് നമുക്ക് എല്ലാ വിഷമങ്ങളും ഒക്കെ ഇല്ലാതാക്കാം അല്ലെ. അപ്പോൾ അതാണ് ഈ കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ളത്. യോഗിനാമഭി സർവേഷാം മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേയുക്ത തമോ മദ. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം എൻ്റെ ദിവ്യസേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ചിട്ട് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഭഗവാൻ ഇവിടെ പറയുന്നത് എന്താണ്,
പൂർണ്ണ വിശ്വാസത്തോടെ അല്ലെ ഭഗവാനിൽ തന്നെ നിലകൊള്ളുകയും ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം ഭഗവാന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ചിട്ട് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢമായ യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും എന്ന് ഭഗവാനിവിടെ പറയുന്നു. അപ്പോൾ ഇനി നാളെ മുതൽ ഭക്തിയോഗത്തെ കുറിച്ചാണ് പറയേണ്ടത്. അപ്പോൾ ഭഗവാനിയുടെ ആ ഭക്തിയോഗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കല. അപ്പൊ നമ്മൾ പഠിച്ചു അല്ലെ, ഓരോ യുഗത്തിലും ഓരോ യുഗധർമ്മം പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പൊ സത്യയുഗത്തിൽ പറഞ്ഞ ഈ ധ്യാനം തപസ് ഒക്കെ അല്ലെ, അന്നത്തെ കാലത്ത് ലക്ഷക്കണക്കിന് വർഷങ്ങൾ ആയുസ്സുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു അല്ലെ. ഈ അഷ്ടാംഗ യോഗയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ധാരാളം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ. യമ നിയമ എന്താണ് ആസന ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഒരു വിജനമായ സ്ഥലത്ത് കുശപ്പുല്ല് വിരിച്ച് മാൻതോല് വിരിച്ചിട്ടൊക്കെ ഇരിക്കാനൊക്കെ പറയുന്നു. അപ്പൊ അതൊക്കെ ഈ കലിയുഗത്തിൽ സാധിക്കുന്നതല്ല അല്ലെ, ആ സത്യയുഗത്തിലൊക്കെ ചെയ്തിരുന്നിട്ടുള്ളതാണ്. പിന്നെയോ ത്രേതായുഗത്തിൽ യജ്ഞങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. എന്നാൽ ഇന്ന് അന്നത്തെ കാലങ്ങളിൽ 10,000-കണക്കിന് വർഷങ്ങൾ ആയുസ്സുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടുന്ന എന്താണ് ആ കലർപ്പില്ലാത്ത നല്ല ശുദ്ധമായ ദ്രവ്യങ്ങളൊക്കെ ലഭിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും ഇന്ന് നമുക്കറിയാം അല്ലെ, യഥാർത്ഥമായിട്ടുള്ള അതിനു വേണ്ടുന്ന നെയ്യ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശുദ്ധമായിട്ടുള്ളത് നമുക്ക് ലഭിക്കൽ പ്രയാസമാണ് അല്ലെ. പിന്നെന്താണ് ദ്വാപരയുഗത്തിൽ ആയിരക്കണക്കിന് വർഷങ്ങൾ ആയുസ്സുണ്ടായിരുന്നു. അപ്പോൾ വലിയ വലിയ ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിച്ച് വിഗ്രഹാരാധനയൊക്കെ നടത്തിയിരുന്നു. നമുക്ക് ഈ കലിയുഗത്തിൽ അല്ലെ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ കൊറോണ കാലത്തൊന്നും നമുക്ക് അമ്പലത്തിലൊന്നും പോകാനൊന്നും സാധിക്കില്ല. എന്നാൽ കലിയുഗത്തിൽ പറഞ്ഞിട്ടുണ്ട് ഭഗവാന്റെ തിരുനാമം എന്താണ്, എവിടെയാണോ നിങ്ങൾ ഇരിക്കുന്നത് അവിടെ വെച്ചിട്ട് ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് ചൈതന്യ മഹാപ്രഭു. അപ്പോൾ കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് ഭഗവാന്റെ തിരുനാമ സങ്കീർത്തനം അല്ലെ. ഇതുകൊണ്ട് എന്താണ് മറ്റു യുഗങ്ങളിൽ ചെയ്തതിന് ഒക്കെ ഉപരിയായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കുന്നു. അവസാനം നമുക്ക് ഭഗവത് ധാമിലേക്ക് തിരിച്ചു പോകാനും സാധിക്കുന്നു. അപ്പോൾ നമ്മുടെ ബൃഹത് നാരദീയ പുരാണത്തിൽ പറയുന്നു, ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലോ നാസ്തേവ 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 ഗതിരന്യത. എന്താണ് ഈ 3 പ്രാവശ്യം ഒരേ കാര്യം ഉറപ്പിച്ചു പറയുന്നു. ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം. ഹരിയുടെ നാമം തിരുനാമം അത് മാത്രമേ ഒരു വഴിയുള്ളൂ. കലർ നാസ്തേവ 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 ഗതിരന്യത. ഈ വേറെ യാതൊരു വഴിയുമില്ല, യാതൊരു വഴിയുമില്ല, യാതൊരു വഴിയുമില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നു. അപ്പൊ കലിയുഗത്തിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ അല്ലെ. നമുക്ക് ഈ ഭൗതിക ലോകത്ത് നിന്ന് ജന്മ മൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ തിരുനാമം ജപിക്കുക മാത്രമേ വഴിയുള്ളൂ. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് പിക്ചറിൽ കാണാം എന്താണ് ആ ഗുരുകുലത്തിലുള്ള കുട്ടികളൊക്കെ അവരൊക്കെ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റിട്ട് ഭഗവാന്റെ തിരുനാമം ജപിക്കലാണ്. അതാണ് ഏറ്റവും നല്ല സമയം എന്ന് പറയും. എന്താണ് സൂര്യൻ ഉദിക്കുന്നതിന് 1.5 മണിക്കൂർ മുന്നേ ഉള്ള ആ സമയം ബ്രഹ്മമുഹൂർത്തം. അപ്പോൾ നമുക്കറിയാം എന്താണ് യാതൊരു ശബ്ദ കോലാഹലം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല അല്ലെ, യാതൊരു ശല്യം ഉണ്ടാവില്ല. നമുക്കറിയാം കുറച്ച് നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒക്കെ നമ്മുടെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങും, മറ്റുള്ള വാഹനങ്ങളുടെ ബഹളങ്ങൾ ഉണ്ടാവും അല്ലെ, മറ്റു പലതരത്തിലുള്ള ബഹളങ്ങളൊക്കെ ഉണ്ടാവും. അല്ലെ ആ ബ്രഹ്മമുഹൂർത്തത്തിൽ യാതൊരു ശല്യവും ഉണ്ടാവില്ല, നല്ല എന്താണ് ശാന്തമായിട്ട് ജപിക്കാൻ സാധിക്കും. അപ്പോൾ ഭഗവാനിവിടെ ധ്യാനയോഗത്തെ കുറിച്ചൊക്കെ പറഞ്ഞല്ലേ. അപ്പോൾ 2 വഴികളുണ്ട്. ഈ ധ്യാനയോഗം അത് കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള വഴിയാണ്. നമ്മളൊരു ബിൽഡിങ്ങിന്റെ മുകളിലെത്തണ്ടെങ്കിൽ എന്താണ് സ്റ്റെയർ കേസ് കയറിയിട്ട് പോവുക, ലിഫ്റ്റിലൂടെയും പോവുക അല്ലെ. നമ്മളപ്പോൾ എന്താണ് ഉപയോഗിക്കുക, എളുപ്പത്തിലെത്താവുന്ന അല്ലെ, വേഗത്തിലെത്താൻ പറ്റും ആ ലിഫ്റ്റിലൂടെ അല്ലെ. അപ്പൊ അതാണ് നമ്മൾ തിരഞ്ഞെടുക്കുക അല്ലെ. അതേപോലെ തന്നെ ഭക്തിയോഗത്തിലൂടെ ഭഗവാന്റെ അടുത്ത് വേഗത്തിൽ എത്തിച്ചേരാൻ പറ്റും. എന്നാൽ ഈ ധ്യാനയോഗം ഇതൊക്കെ കുറച്ച് വിഷമമേറിയ വഴിയാണ്. നമുക്കറിയാം അല്ലെ, നമ്മൾ എന്താണ് കുറെ കാര്യങ്ങൾ പാലിക്കണം. നേരത്തെ പറഞ്ഞില്ലേ, അമിതമായിട്ട് ആഹാരം കഴിക്കാൻ പാടില്ല, തീരെ കഴിക്കാതിരിക്കാനും പാടില്ല, അമിതമായിട്ട് ഉറങ്ങാൻ പാടില്ല, തീരെ ഉറങ്ങാതിരിക്കാനും പാടില്ല. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് അല്ലെ. അയമ നിയമ ആസന, അപ്പോൾ അങ്ങനെ പ്രാണായാമ, അങ്ങനെ കുറെ 8 സ്റ്റേജ് ഉണ്ട് അഷ്ടാംഗ യോഗക്കൊക്കെ അല്ലെ. അപ്പോൾ അതൊക്കെ പാലിക്കൽ കുറച്ച് പ്രയാസം പിടിച്ചതാണ് ഇന്ന് കലിയുഗത്തിൽ. അപ്പോൾ ഭഗവാന്റെ തിരുനാമം ജപിക്കില്ല അല്ലെ, അതാണ് കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ളത്. അല്ല ശാസ്ത്രങ്ങളിലും പറയുന്നു അതിനെ കുറിച്ചിട്ട്. ചൈതന്യ മഹാപ്രഭു അല്ലെ, നമ്മൾ പറഞ്ഞു കൃഷ്ണൻ തന്നെയാണ് കലിയുഗത്തിലെ ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ചിട്ടുള്ളത് അല്ലെ. 534 വർഷങ്ങൾക്ക് മുന്നേ ആ മായാപൂരിലെ നവദ്വീപിൽ ആ ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിക്കാനായി അവതരിച്ചു. അപ്പോൾ എല്ലാവരും ഭഗവാന്റെ തിരുനാമം എന്താണ് 108 പ്രാവശ്യം ജപിക്കുക. അതിന്റെ മുന്നേ എന്താണ് ആ പഞ്ചതന്ത്രം ജപിക്കുക. പഞ്ചതത്വ മന്ത്രം എന്താണ് ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ.
അപ്പോൾ പഞ്ചതത്വ എന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ പാർഷദന്മാരുമാണ്. ഈ മധ്യത്തിൽ നിൽക്കുന്നതാണ് ചൈതന്യ മഹാപ്രഭു. അതിനടുത്ത ഭാഗത്ത് ഇവിടെ എന്താണ് ആ ബ്ലൂ കളറിലുള്ളത് നിത്യാനന്ദ പ്രഭു. സാക്ഷാൽ ബലരാമൻ തന്നെ കലിയുഗത്തിൽ നിത്യാനന്ദ പ്രഭുവായിട്ട് അവതരിച്ചു. കൃഷ്ണൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നു. പിന്നെ അദ്വൈത ആചാര്യർ സദാശിവന്റെയും വിഷ്ണുവിന്റെയും കൂടിയുള്ള അവതാരമാണ്. ഈ കലിയുഗത്തിലെ ജനങ്ങളൊക്കെ എന്താണ് ഇവിടെ കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് അദ്വൈതാചാര്യർ ദിവസവും സാലഗ്രാം ശിലയിൽ തുളസി ഇലയും ഗംഗാജലവും അർപ്പിച്ചുകൊണ്ട് ദിവസവും കൃഷ്ണനോട് പ്രാർത്ഥിക്കും. കൃഷ്ണ, അങ്ങ് തന്നെ സ്വയം വന്നിട്ട് ഈ പതിതരായ ആൾക്കാരെയൊക്കെ ഉദ്ധരിക്കണം. അവർക്ക് ഭഗവാന്റെ തിരുനാമം പറഞ്ഞു കൊടുക്കാൻ മറ്റാരെ കൊണ്ടും ഈ കലിയുഗത്തിൽ സാധിക്കില്ല എന്ന് പറയും. അങ്ങനെയാണ് ആ ചൈതന്യ മഹാപ്രഭു, കൃഷ്ണൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചിരിക്കുന്നത്. ഇവിടെ ഇത് ഗദാധര പണ്ഡിറ്റ്, സാക്ഷാൽ രാധാറാണി തന്നെയാണ് ഈ കലിയുഗത്തിൽ ഗദാധര പണ്ഡിറ്റായിട്ട് അവതരിച്ചിട്ടുള്ളത്. നാരദമുനി ശ്രീവാസ് പണ്ഡിറ്റായിട്ട് കലിയുഗത്തിൽ അവതരിച്ചിരിക്കുന്നു. അപ്പൊ ഇതാണ് പഞ്ചതത്വ എന്ന് പറയുന്നത്. പഞ്ചതത്വ മന്ത്രം എന്തിനാണ്? നമ്മൾ ഭഗവാന്റെ തിരുനാമത്തോട് രുചി തോന്നാനും ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോൾ മറ്റ് എന്താണ് ഒഫൻസ് ഒന്നും ഇല്ലാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ ആ പഞ്ചതത്വയോട് പ്രാർത്ഥിക്കുന്നു. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ എന്ന പഞ്ചതത്വ മന്ത്രം ജപിച്ചിട്ട് അതിനുശേഷം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പോൾ അത് എന്താണ് സങ്കീർത്തനമായിട്ട് ചെയ്യാം. പിന്നെന്താണ് കൂട്ടായിട്ട് ഇരുന്നിട്ട് ജപിക്കാം, ഒറ്റയ്ക്കൊരു സ്ഥലത്ത് ഇരുന്നിട്ട് ജപിക്കാം, നടന്നുകൊണ്ട് ജപിക്കാം, ഇരുന്നിട്ട് ജപിക്കാം. അങ്ങനെ യാതൊരു നിയമനിബന്ധനയും ഇല്ല. എന്താണ് ഈ വിരല് നമ്മൾ സാധാരണ ഉപയോഗിക്കില്ല അല്ലെ, ഈ ചൂണ്ട് വിരല്. അതിനാണ് മറ്റുള്ളവരെ കുറ്റം പറയാനും കുറ്റപ്പെടുത്താനും അതിനൊക്കെയാണ് ഉപയോഗിക്കുക അല്ലെ. അപ്പോൾ ആ ചൂണ്ട് വിരല് ഉപയോഗിക്കില്ല. അത് നമ്മൾ കാണാം പൂജകളിലൊക്കെ എന്താണ് പുഷ്പാഞ്ജലി അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കാണാം ഈ വിരല് ഉപയോഗിക്കാതെയാണ് അവർ ചെയ്യുന്നുണ്ടാവുക അല്ലെ. അപ്പൊ അങ്ങനെ ജപിക്കരുത്. പിന്നെയോ നമ്മൾ മാല ജപിക്കുമ്പോൾ പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ട് ജപിക്കുകയാണെങ്കിൽ നമുക്ക് രണ്ടിലും ശ്രദ്ധിക്കാൻ കഴിയില്ല. മാല ജപിക്കുന്നതിൽ ശ്രദ്ധിക്കാൻ കഴിയില്ല, ഈ പുസ്തകങ്ങൾ വായിക്കുന്നതിൽ ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യാം? നേരത്തെ തന്നെ പറഞ്ഞല്ലേ, അർജുനൻ പറഞ്ഞു മനസ്സ് ചഞ്ചലമാണെന്ന് പറഞ്ഞല്ലേ. അപ്പൊ നമുക്ക് ഒരു കാര്യം തന്നെ എന്താണ് അത്രയും ഭംഗിയായിട്ട് ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ എങ്ങനെയാണ് രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക അല്ലെ? നമ്മുടെ ആചാര്യന്മാർ നമ്മുടെ മനസ്സിനെ കുറിച്ച് എന്താ പറയുന്നത്? ഒരു കുരങ്ങനോടാണ് ഉപമിക്കുന്നത്. കുരങ്ങൻ എങ്ങനെയാണ്? കുരങ്ങൻ എന്താണ് ആ എല്ലാറ്റിനോടും എന്ത് കണ്ടു കഴിഞ്ഞാലും അതൊക്കെ ആഹാരമാണ്, ഭക്ഷണമാണെന്നാണ് വിചാരിക്കുക. എന്ത് കിട്ടിയാലും അതൊക്കെ കടിച്ചു നോക്കും. പിന്നെന്താണ് ഒരു നിമിഷം പോലും ഒരു സ്ഥലത്തും നിൽക്കില്ല. അത് ഒരു കൊമ്പിൽ നിന്നും മറ്റൊരു കൊമ്പിലേക്ക് ചാടിക്കൊണ്ടേയിരിക്കും. വൃന്ദാവനത്തിലൊക്കെ പോയവർക്കൊക്കെ കാണാൻ സാധിക്കും കുരങ്ങനെ. എന്താണ് ആ പലർക്കും എന്താണ് നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത്, മൊബൈലാണോ അത് തട്ടിപ്പറിക്കും, ബാഗാണോ അത് കൊണ്ടുപോകും, എല്ലാം കൊണ്ടുപോകും. എന്നിട്ട് അത് കടിച്ചു നോക്കും. അപ്പോൾ അതിനെല്ലാം തിന്നേണ്ടതാണെന്നാണ് വിചാരം അല്ലെ. അപ്പോൾ അത് ഒരു നിമിഷം പോലും വെറുതെ നിൽക്കില്ല. ഒരു കൊമ്പിൽ നിന്ന് മറ്റൊരു കൊമ്പിലേക്ക് എപ്പോഴും ചാടിക്കൊണ്ടേയിരിക്കും. അതുപോലെയാണ് നമ്മുടെ മനസ്സെന്ന് പറയും. പിന്നെയോ അത് ആ കുരങ്ങനെ കുറച്ച് മദ്യം കൂടി കൊടുത്താലോ അത് കൂടുതൽ അക്രമാസക്തമാവും അല്ലെ. അതിനൊരു തേള് കൂടി കടിച്ചാലോ അത് അതിലും അക്രമാസക്തമാവും അല്ലെ. അതുപോലെയാണ് നമ്മുടെ മനസ്സെന്ന് പറയും. നമുക്ക് അത്രയും പ്രയാസം പിടിച്ചതാണ് മനസ്സല്ലേ. അപ്പൊ നമുക്കിങ്ങനെ രണ്ട് കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കില്ല. നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോൾ അത് ജപിക്കുക, അല്ലാത്ത സമയത്ത് നമുക്ക് പുസ്തകങ്ങളൊക്കെ വായിക്കാം. പിന്നെ എന്താണ് സങ്കീർത്തനമായിട്ടും ചെയ്യാം. കൂട്ടായിട്ട് ഇരുന്നിട്ട് മൃദംഗം, കർത്താള്, ഹാർമോണിയം ഇതൊക്കെ വെച്ചിട്ട് സങ്കീർത്തനമായിട്ടും ചെയ്യാം, നഗര സങ്കീർത്തനമായിട്ടും ചെയ്യാം. എന്താണ് വലിയ വലിയ ടൗണുകളിലും മറ്റിടത്തൊക്കെ നമ്മൾ എന്താണ് ഭക്തി ചെയ്യാനും ക്ഷേത്രങ്ങളിൽ പോകാനും ഒന്നും സാധിക്കാത്തവർക്ക് അവർക്കൊക്കെ ഭഗവാന്റെ തിരുനാമം കേൾപ്പിച്ചു കൊടുക്കുക. അങ്ങനെ കേൾക്കുകയാണെങ്കിൽ തന്നെയോ എത്രയോ ജന്മങ്ങളായിട്ടുള്ള അവരുടെ പാപങ്ങളൊക്കെ ഇല്ലാതാവും. ഈ ഭഗവാന്റെ തിരുനാമം ഒരു പ്രാവശ്യം കേട്ടാൽ തന്നെ അത് അവരുടെ പാപങ്ങളൊക്കെ ഇല്ലാതാവും. അപ്പോൾ ഭക്തന്മാരെ ആ ഭഗവാന്റെ തിരുനാമം നഗരസങ്കീർത്തനമായിട്ട് നടത്തുന്നു. അവരൊക്കെ കാണുന്നില്ലേ, അവരുടെയൊക്കെ മുഖത്ത് ആനന്ദമാണ് ആ ഭഗവാന്റെ തിരുനാമത്തിന്റെ. അത് അത്രയും ആനന്ദം നൽകുന്നതാ. ആനന്ദാംബുതി വർദ്ധനം എന്ന് ചൈതന്യ മഹാപ്രഭു തന്നെ പറയുന്നു. അപ്പോൾ ഇവിടെ എന്താണ് ആ നൃത്തം ചെയ്യുന്നു, ആ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിനനുസരിച്ച് നൃത്തം ചെയ്യുന്നു. അവരൊക്കെ എന്താണ് ഇവരൊന്നും എന്താണ് ഫോട്ടോന് പോസ് ചെയ്യാൻ വേണ്ടി നിന്നതല്ല. അവരൊക്കെ ആ ഹരിനാമത്തില് ആ നൃത്തം ചെയ്യുന്നു, അത് ആസ്വദിച്ചുകൊണ്ട്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ അധ്യായത്തിലുള്ളത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ